നമസ്കാരം എല്ലാ എൻ ടി വി പ്രേക്ഷകർക്കും നിങ്ങളുടെ ഇന്ന് എന്ന പ്രോഗ്രാമിലേക്ക് സുസ്വാഗതം. ഇന്ന് 2024 ഒക്ടോബർ മാസം 15 തീയതി 1200 ആണ്ട് കന്നി മാസം 29 തീയതി ചൊവ്വാഴ്ച. ഇത് ചൊവ്വാഴ്ചയാണ്. ചൊവ്വ എന്ന് പറയുമ്പോൾ വളരെ നല്ല ദിവസമല്ല, ആഴ്ച നോക്കുമ്പോൾ നല്ല ദിവസമല്ല. ഇന്ന് പൂരുരുട്ടാതി നക്ഷത്രം, നക്ഷത്രമൊക്കെ നല്ല നക്ഷത്രമാണ്. ചിലപ്പോൾ നക്ഷത്രവും ദിവസവും മോശമായി വരും. ഇന്ന് ദിവസം കൊള്ളത്തില്ല. ചൊവ്വാഴ്ച, ചൊവ്വയെന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് എനർജിയുള്ള ദിവസമാണ് ചൊവ്വാഴ്ച. അതുകൊണ്ട് ശുഭകാര്യങ്ങൾക്ക് നമ്മളാകിലും ചൊവ്വാഴ്ച മാറ്റിവെക്കും. ഇന്നത്തെ നക്ഷത്രം വന്നിരിക്കുന്നത് പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നല്ല ശുഭനക്ഷത്രത്തിൽപ്പെടുന്നതാണ്. എങ്കിലും നമുക്ക് ഒരു 50% അനുകൂലമായ ദിവസം എന്നുള്ളതൊഴിച്ച് പൂർണ്ണമായി നല്ലൊരു ദിവസമല്ല ഇന്ന്. പക്ഷേ പൂരുരുട്ടാതി നക്ഷത്രം, കന്നി മാസത്തിലെ പൂരുരുട്ടാതി നക്ഷത്രം ബർത്ത്ഡേ വന്നിട്ടുള്ളവർക്ക് ഒരു വർഷത്തെ ഫലത്ത് നമുക്ക് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് ഭാഗ്യദായകമായ ഒരു വർഷമല്ല, ഭാഗ്യദായകമായ ഒരു കാലഘട്ടമല്ല എന്ന് നിങ്ങളറിയുക. പലതരത്തിലുള്ള അസ്വസ്ഥതയും ക്ലേശത്തിനും ഒക്കെ ഇടവരുന്ന കാലഘട്ടമാണ് നിങ്ങൾക്കൊരു വർഷക്കാലം. പ്രധാനമായി ആക്സിഡൻ്റ് ഉണ്ടാവുക, സർജറിക്ക് വിധേയമാവുക, അതേപോലെ കേസ് വഴക്കുകൾ വരിക, ശത്രുക്കളുടെ എണ്ണം കൂടുക, ഇതൊക്കെ വരുത്തുന്ന ഒരു വർഷക്കാലമാണ്. നമ്മളെന്തിനത് മുന്നേ കൂട്ടി അറിയുന്നു എന്ന് ചോദിച്ചാൽ നമ്മൾക്ക് വളരെ 50% ദോഷങ്ങളും നമ്മൾ അറിഞ്ഞ് പരിഹരിച്ച് കൊണ്ടുപോകാം. നമ്മളൊന്നിലും പോയി പെടാതെ യന്ത്ര സാമഗ്രികളോ വാഹനമോ കൈകാര്യം ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് ശ്രദ്ധിച്ച് നമുക്ക് സമയം മോശമാണെന്നുള്ള ചിന്താഗതിയോടുകൂടി പോകാൻ പറ്റും. 50% നമുക്ക് പരിഹാരത്തിലൂടെ മാറ്റാം. പരിഹാരം എന്താണ്? 50% മഹർഷിവര്യന്മാർ 10,000 വർഷങ്ങൾക്ക് മുമ്പ് ജ്യോതിഷം എഴുതിയ സമയത്ത് തന്നെ അതിനുള്ള പ്രായച്ചിത്തും കൂടി എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ ദോഷങ്ങൾ വരുമെന്നും അതിനെ എങ്ങനെ അതിജീവിച്ച് പോകാം എന്നും പ്രതിവിധിയിലൂടെ നിർദ്ദേശിച്ചിട്ടുണ്ട്. പ്രതിവിധി എന്ന് പറയുന്നത് ഈ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ഭസ്മാഭിഷേകം, പഞ്ചാമൃതാഭിഷേകം, അർച്ചന നടത്തുക. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം മുരുകക്ഷേത്രം അടുത്തില്ലെങ്കിൽ അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ വെള്ളി ചൊവ്വാഴ്ച ദിവസങ്ങളിൽ കുങ്കുമാർച്ചനയ്ക്ക് കൊടുക്കുക. ഒരു ശ്രീമുരുക യന്ത്രം ധന്വന്തരി യന്ത്രവുമായി ചേർത്ത് അസുഖമോ മറ്റ് അപകടങ്ങളോ വരാതിരിക്കാൻ വേണ്ടി ധന്വന്തരി യന്ത്രവുമായി ചേർത്ത് ദേഹരക്ഷ ധരിക്കുക. ഇതൊക്കെ ചെയ്തു പോകുമ്പോൾ നമുക്ക് ഈ ദോഷത്തിൽ നിന്ന് അതിജീവിച്ച് പോകാൻ സാധിക്കും. കണ്ണിന് വരണ പിരിയത്തായി പോവും, അത് ലഘൂകരിക്കപ്പെടും. അതുപോലെ ഇന്ന് ഓരോ കാര്യത്തിന് ഇറങ്ങുമ്പോഴും രാഹുകാല സമയം നോക്കിപ്പോകുന്നത് നന്നായിരിക്കും. 12 മുതൽ 1.5 വരെയാണ് രാഹുകാല സമയം, സോറി, രാഹുകാല സമയം ശരിക്ക് 1 മുതൽ 3 മുതൽ 4.5 വരെയാണ് ഇന്ന് രാഹുകാല സമയം എന്ന് കലണ്ടറിൽ ഇട്ടിട്ടുണ്ട്. 3 മുതൽ 4.5 വരെ രാഹുകാല സമയം 3:07 തൊട്ട് ആരംഭിക്കുകയുള്ളൂ. 4:37 വരെ രാഹുകാല സമയമുണ്ട്. അതുപോലെ ഒരു കാര്യത്തിനും കൊള്ളാത്ത രണ്ട് സമയമാണ് യമകണ്ഠകാല സമയവും ഗുളികകാല സമയവും. ഇന്ന് ഗുളികകാല സമയം വരുന്നത് 12:10 തൊട്ട് 1:39 വരെയും യമകണ്ഠകാല സമയം വരുന്നത് 9:13 തൊട്ട് 10:42 വരെയും. ഈ രണ്ട് സമയങ്ങളും ഒരു ശുഭകാര്യങ്ങൾക്കും എടുക്കരുത്. കാരണം ഇന്ന് നല്ല ദിവസമല്ല, അതിൽ തന്നെ കൊള്ളാത്ത രണ്ട് സമയങ്ങളാണ് ഈ സമയം. അപ്പോൾ നമുക്കിന്ന് ചില കാര്യങ്ങൾ ചെയ്തേ തീരുള്ളൂ എന്ന അവസ്ഥ വന്നാൽ നമുക്ക് അഭിജിത്ത് മുഹൂർത്തത്തെ ആശ്രയിക്കാം. ചിലപ്പോൾ ചില ദിവസങ്ങളിൽ നമുക്ക് ചില ഡോക്യുമെൻറ്റേഷൻ ഇന്ന് ചെയ്തേ പറ്റുള്ളൂ, ചില എഗ്രിമെൻറ്റുകളിൽ ഇന്ന് ഒപ്പിടണം, അല്ലെങ്കിൽ ചില കാര്യം ഇന്ന് പറഞ്ഞില്ലെങ്കിൽ ഇന്ന്
ഒരു ഇൻ്റർവ്യൂവിന് പങ്കെടുത്തില്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് അതിനെ പിന്നെ വിളിക്കത്തില്ല. ഇതൊക്കെ വരുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് അഭിജിത്ത് മുഹൂർത്തത്തിന് പ്രാധാന്യം കൊടുക്കണം. അഭിജിത്ത് മുഹൂർത്തം ഇന്നും 11:46 തൊട്ട് 12:34 വരെ 58 നേരം അഭിജിത്ത് മുഹൂർത്തത്തിൻ്റെ സമയമാണ്. ഈ സമയം ഒരു പ്രത്യേക പോസിറ്റീവ് എനർജി, പ്രത്യേക കവചം നിലനിൽക്കുന്ന സമയമായതുകൊണ്ട് ദോഷങ്ങളെ അതിജീവിച്ച് ദോഷങ്ങളെ മാറ്റി നിർത്തി നമുക്ക് ഇറങ്ങുന്ന കാര്യങ്ങളെ വിജയിപ്പിച്ചു തരും. അതുപോലെ ഇന്നും വസ്ത്രധാരണത്തിന് ഓരോന്നിനും ഇറങ്ങുമ്പോൾ വസ്ത്രധാരണത്തിന് പ്രാധാന്യം കൊടുക്കണം. റെഡ് കളറിലുള്ള വസ്ത്രം ധരിക്കുകയോ ചുവന്ന കർച്ചീപ്പ് കയ്യിൽ കരുതുകയോ കുങ്കുമ പൊട്ട് നെറ്റി തൊടുകയോ ഒക്കെ ചെയ്യുന്നത് നമുക്ക് ചൊവ്വയുടെ നെഗറ്റീവ് പോകാനും പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് എത്തിച്ചേരാനും സഹായിക്കും. ഇന്നത്തെ ദിവസം എല്ലാവർക്കും കഷ്ടതയൊന്നും കൂടാതെ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.